ഹായ് ഗൈസ്, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് ബോട്ട് എയർഡോപ്സ് 621 ഇതിന് നമ്മൾ ഡിഫറെന്റ് സിനാരിയോസ് യൂസ് ചെയ്ത് നോക്കും. ഇതിന്റെ മൈക്രോഫോണിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ്. പിന്നെ നമ്മൾക്ക് സംസാരിക്കാം ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്, പിന്നെ എന്ത് എക്സ്പെക്ട് ചെയ്യാമെന്ന്. ഈ വീഡിയോയിൽ കേൾക്കുന്ന കംപ്ലീറ്റ് സൗണ്ട് ഈ ഹെഡ്ഫോണിന്റെ മൈക്കിൽ നിന്നാണ്. ഇപ്പം ഈ മൈക്കാണ് ഫുൾ സൗണ്ട് പിടിക്കുന്നത്. അന്ന് നോക്കാം എത്ര നല്ലതാണ് ഇതിന്റെ മൈക്ക്. ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇടാതെ ഈ സെനാരിയോയിൽ കാറ്റ് ഡയറക്ട്ലി മൈക്കിൽ ഹിറ്റ് ചെയ്യുക. ഇപ്പം എത്ര എൻ്റെ ഒച്ച കേൾക്കാൻ പറ്റുന്നു, എത്ര ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വരുന്നു, എത്ര നിങ്ങൾക്ക് വിൻഡ് സൗണ്ട് കേൾക്കാൻ പറ്റുന്നു, അത് നോക്കാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഇപ്പം ഈ സെനാരിയോയിൽ കാറ്റിൻ്റെ അത്ര പ്രോബ്ലം ഇല്ലായിരിക്കും. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കുറച്ചൊക്കെ വരുന്നുണ്ടായിരിക്കും. ഹോപ്പ്ഫുള്ളി എൻ്റെ സൗണ്ട് ക്ലിയർ ആണ്. ഇപ്പം ഹെൽമെറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അത്ര ഇല്ലായിരിക്കും. എക്കോ ബേസിക്കലി ബാക്ക്ഗ്രൗണ്ട് സൗണ്ടിന്റെ പിന്നെ വിൻ സൗണ്ടിന്റെ അത്ര പ്രോബ്ലം ഇല്ലായിരിക്കും. മെയിൻ പ്രോബ്ലം ആയിരിക്കും എന്റെ ഒച്ച തന്നെ എക്കോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഹോപ്പ്ഫുള്ളി ഈ എക്കോ കൂടുതലല്ല നിങ്ങൾക്ക് എന്നെ മനസ്സിലാവാൻ പറ്റുന്നു. ചിലപ്പോഴൊക്കെ ഇങ്ങനത്തെ എക്കോ വരുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വോല്യൂം കുറച്ച് കുറയ്ക്കാം. ഇപ്പം എൻ്റെ വോല്യൂം കുറച്ചാൽ നിങ്ങൾക്ക് എക്കോ കുറച്ച് കുറവ് കിട്ടും. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച കേൾക്കാൻ പറ്റുന്നു. എന്നാൽ ഇതാണ് നിങ്ങളുടെ സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒരു വെള്ളത്തിൻ്റെ അടുത്താണെങ്കിൽ ഇവിടെ 70 വാട്ടർ കോൺസെൻറ്റ് ഉണ്ട്, മേളിൽ നിന്ന് താഴെ വരെ. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. വാട്ടറുടെ സൗണ്ട് ഒത്തിരി ഓവർ പവറിങ് അല്ല. ജനറലി വെള്ളത്തിൻ്റെ സൗണ്ട് അത്ര വലിയ പ്രോബ്ലം അല്ല. പക്ഷെ ചിലപ്പോൾ ഒക്കെ ചില ഇയർഫോണിൻ്റെ മൈക്ക് വെള്ളത്തിൻ്റെ ഒച്ച ഒത്തിരി എടുക്കും, പിന്നെ നിങ്ങളുടെ ഒച്ച ബ്രൗൺ ആയിട്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച കേൾക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ട്രാഫിക് സിറ്റുവേഷനിലാണെങ്കിൽ, ഇപ്പം ഞാൻ സീസൺസ് മോളിൻ്റെ വെളിയിലാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്, ഒത്തിരി ട്രാഫിക് ജാമൊക്കെ ആയിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് മോളിലാണെങ്കിൽ ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി കൊച്ചികളുടെ സൗണ്ട് ഉണ്ട്, കൊച്ചികളുടെ സൗണ്ട് ഉണ്ട്, പിന്നെ മ്യൂസിക് ഒക്കെ വരുന്നുണ്ട്. പിന്നെ കടകളിൽ നിന്ന് ഒത്തിരി ഒച്ചകൾ വരുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കിട്ടാൻ പറ്റും. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമുക്ക് സംസാരിക്കാം എൻ്റെ എന്തായിരുന്നു എക്സ്പീരിയൻസ് എന്ന്. ബേസിക്കലി വിൻഡ് സൗണ്ട് ഇതിന്റെ ഡീസെന്റ് ആയിരുന്നു. ഒത്തിരി വിൻഡിന്റെ ഒച്ച വന്നില്ല. നിങ്ങൾക്ക് എൻ്റെ ഒച്ച കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഹെൽമെറ്റ് ഇട്ടിട്ട് വൈസർ ഓപ്പൺ വെച്ചാൽ എൻ്റെ ഒച്ച അത്ര ക്ലിയർ അല്ലായിരുന്നു. വോല്യൂം ഒത്തിരി ലോ ആയിരുന്നു. പക്ഷെ ഹെൽമെറ്റ് ക്ലോസ് ചെയ്യുമ്പം എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാം. പക്ഷെ എക്കോ അവിടെയും ഉണ്ടായിരുന്നു. പിന്നെ വാട്ടർ സൗണ്ട് ഒരു പ്രോബ്ലം അല്ലായിരുന്നു. ട്രാഫിക് സൗണ്ട് ഡീസെന്റ് ആണ്. ഡീസെന്റ് ഞാൻ പറയുക കാരണം നോർമലി മൈക്സിലൊക്കെ ഒത്തിരി ഷാർപ്പ് സൗണ്ട് അത് പിടിക്കും. നിങ്ങളുടെ ഹോങ്കിങ്ങിന്റെ സൗണ്ട് ഒക്കെ പിടിക്കും. അത് ഫോൺ കോളിൽ ഒത്തിരി ഹേർട്ട് ചെയ്യും. അങ്ങനത്തെ സൗണ്ട് അല്ലായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ നിങ്ങളുടെ സൗണ്ടും ക്ലിയർ ആയിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് നോയിസ് ക്യാൻസലേഷൻ ഇല്ലാത്ത ഇയർഫോൺ ആണ്. എന്നാലും ഇതൊരു ആവറേജ് പെർഫോമൻസ് നമ്മൾക്ക് തന്നു. ഫുഡ് മോളിൽ വെളിയിലത്തെ ഒച്ച ഒത്തിരി വന്നു. അത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം ഇതൊരു ആവറേജ് പെർഫോമർ ആണ്. 4000 രൂപ ഓൾമോസ്റ്റ് ഇതിന് വേണ്ടിയിട്ട് കൊടുക്കണം. 3400, ചിലപ്പം 3000 കിട്ടും ഓൺലൈൻ. ആ പ്രൈസിന് ഇപ്പം നോയിസ് ഫോൺ കോളിന് വേണ്ടി നോയിസ് ക്യാൻസലിംഗ് ഇയർഫോൺസും മാർക്കറ്റിൽ ഉണ്ട്. ഇപ്പൊ ഇത് നിങ്ങളുടെ വിഷാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതിന്റെ പർപ്പസ് കുറച്ച് വേറെയാണ്. ഇത് ഫോൺ കോൾസ് സ്പെസിഫിക്കലി അതിന് വേണ്ടിയിട്ടല്ല ഉണ്ടാക്കിയത്. ഇത്
ബേസിക്കലി ഇതിന്റെ കേസിൽ പവർ ബാങ്ക് ഉണ്ട്. ഇത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യാം. ഇതില് ഇവിടെ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ ഉണ്ട് ബാറ്ററിയുടെ പവർ കാണിക്കും. പിന്നെ ഇത് ട്രൂലി വയർലെസ് ഇയർഫോൺ ആണ്, ഇൻഡിപെൻഡന്റ് ഇയർഫോൺ ആണ്. നിങ്ങൾക്ക് ഒരെണ്ണം യൂസ് ചെയ്യാം, ബാറ്ററി തീരുമ്പോൾ ഇത് തിരിച്ച് വെച്ച് മറ്റേ യൂസ് ചെയ്യാം. കണ്ടിന്യൂസ്ലി നിങ്ങൾക്ക് 24 hours തന്നെ യൂസ് ചെയ്യാം. അങ്ങനത്തെ ഇയർഫോൺ ആണ്. പിന്നെ ഇതിൽ ബേസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് ബേസ് ഉള്ള മ്യൂസിക് ഒക്കെ കേൾക്കണമെങ്കിൽ, നിങ്ങൾക്ക് ബേസ് ഇഷ്ടമാണെങ്കിൽ ഇതൊരു നല്ല ഇയർഫോൺ ആണ്. അങ്ങനെയൊക്കെ നോക്കിയാൽ ഇത് ഒത്തിരി നല്ലതാണ്. പക്ഷെ നോയിസ് ക്യാൻസലേഷന് വേണ്ടിയിട്ട് അല്ല, അത് ഓർമ്മ വെക്കണം. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു, നിങ്ങൾ സൗണ്ട് കേട്ട് കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് സ്വയം ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് ഇതിന്റെ സൗണ്ട് ഇഷ്ടപ്പെട്ടോ അല്ലയോ. പിന്നെ നിങ്ങൾക്ക് വേറെ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്റെ ഇൻഫർമേഷൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ എൻഡിലും കാണും. പിന്നെ സെയിം വീഡിയോ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ എൻ്റെ അടുത്ത് വേറെ 2 ചാനലുമുണ്ട്, അതിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിനകത്ത് കാണും. ഓക്കെ, എന്നാൽ അത്രേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാം വേറെ ഒരു പുതിയ വീഡിയോ. ബൈ ബൈ.